Hey guys, welcome back. It's me Sangeet here. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നത്. നമ്മുടെ ചാനൽ തന്നെ ഫസ്റ്റ് ടൈം ആണ് JCB യുടെ ഒരു വീഡിയോ നമ്മൾ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പറമ്പത്ത് കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു JCB ഹയറിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ JCB നമുക്കറിയാലോ, നമ്മൾ ചെറുപ്പകാലം തൊട്ടേ ഒരു എന്താ പറയുക ഫാൻസ് കൂടുതലുള്ള ഒരു വണ്ടിയാണ് JCB. നമ്മളിവിടെ ഏത് പറമ്പത്ത് വർക്കിന് വന്നാലും അതിന്റെ പുറകെ പോകുന്ന പിള്ളേരൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടി ഹയർ ചെയ്തത് നമ്മുടെ ഫ്രണ്ടിന്റെ വണ്ടിയാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ എന്തെങ്കിലും വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ JCB വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ഫ്രണ്ടിന്റെ വണ്ടിയാണ്. അതാണ് വണ്ടി ആണോ, സ്റ്റിയറിംഗ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അതിന്റെ അവർ ജസ്റ്റ് സ്ഥലമൊക്കെ നോക്കാൻ വേണ്ടി കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഗിയേഴ്സും കാര്യങ്ങളും, പിന്നെ ഇതിന്റെ മീറ്റർ, ഇതിന്റെ ബാക്കിലത്തെ സംഭവം കേട്ടോ, അതിന്റെ മീറ്റേഴ്സും സംഭവങ്ങളൊക്കെയാണ്. ഇതിനെപ്പറ്റി കൂടുതലൊന്നും എനിക്കറിയത്തില്ല, ഇതിന് വണ്ടിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. ഇത് ഈ ഒരു സംഭവം പൊക്കം താക്കം ചെയ്യുന്ന ഹൈഡ്രോളിക് സംഭവത്തിന്റെ കൺട്രോൾസ് ആണ് ഇവിടെ കാണുന്നത്. സോ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് നോക്കാം. ഡ്രൈവർ വന്നിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചറിയാം. അപ്പോൾ ഇന്നിവിടെ എന്തായാലും 2 ദിവസത്തെ വർക്ക് ഉണ്ട്, നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ ഇന്നൊരു ദിവസം നമ്മൾ എന്തായാലും ഈ ഒരു വണ്ടിയിൽ ചെലവഴിക്കുന്നുണ്ട്. ആൻഡ് പാട്ടൊക്കെ സ്റ്റീരിയൊക്കെ ഉണ്ട് കേട്ടോ. ആൻഡ് നമുക്ക് വണ്ടിയുടെ പുറത്തിറങ്ങിയിട്ടൊന്ന് കാണാം. ഇപ്പൊ ഞാൻ കൂടുതലായിട്ട് കാണിക്കണം എന്നില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ് JCB. നമ്മൾ പണ്ട് തൊട്ടേ കാണുന്നതാണ്. താഴെ ഇറങ്ങണ്ട. ഓക്കെ യെസ് ഗൈസ്, അപ്പോൾ ഇതാണ് വണ്ടി. ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഒരു 10:30 ഇപ്പം ടൈം. അപ്പോൾ ഇന്ന് വൈകിട്ട് വരെ എന്തായാലും വർക്ക് ഉണ്ടാവും, പിന്നെ ബാക്കി നാളെ ആയിരിക്കും. ഉണ്ടോ, ഹെവി സാധനമാണ്. ഞാൻ പിന്നെ കൂടുതൽ പറയണ്ടല്ലോ, ഈ ഒരു പേര് കണ്ടാൽ തന്നെ എല്ലാവർക്കും അറിയാം. യെസ്, ഫ്രണ്ടിൽ നിന്നുള്ളൊരു ഉണ്ടോ. ബാക്കി ഉണ്ടോ, കുറേ പണിയുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഡ്രൈവർ വന്നിട്ട് നമുക്ക് ബാക്കി കാണാം. ഇതിൻ്റെ ഓപ്പറേറ്ററൊക്കെ ജസ്റ്റ് അങ്ങോട്ട് പോയിട്ടുണ്ട്, സ്ഥലം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാഴ്ചകൾ വന്നിട്ട് കാണാം. അതുവരെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഇതുപോലുള്ള വെറൈറ്റി അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പം സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പോൾ സമയം വേണ്ട, അത് നേരെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അമറേട്ടനുണ്ട്. അമറേട്ടൻ നമ്മുടെ സൈക്കിൾ റൈഡ് വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. സൗണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ട്? അണ്ണാ പേരെന്താ? ചിമ്പു. തമിഴ്നാട്ടിലാ? തമിഴ്നാട്. എത്ര നാളായി കേരളത്തില്? 19 വർഷമായി. 19 വേല. അപ്പൊ അണ്ണനാണ് ഈ ഒരു വണ്ടിയുടെ ഓപ്പറേറ്റർ. നമ്മളിപ്പോ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കലുണ്ടോ. എപ്പടി എക്സ്പീരിയൻസ് എപ്പടി ഇருக்கு? നേരെ. അപ്പോ നമ്മള് വർക്ക് ചെയ്യേണ്ട ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും 3 വണ്ടികളുണ്ട്. അത്യാവശ്യം ഒരു കാടിന്റെ കണക്കൂട്ടോ പോകുന്നത്. നമ്മളങ്ങനെ വർക്ക് ചെയ്യേണ്ട ലൊക്കേഷനിലേക്ക് എത്തി കേട്ടോ. നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അണ്ണ വർക്ക് പവർ ഓണിലാണ് ഉള്ളത്, ഫുൾ ഓണിലാണ്. ബാക്ക് ഇതിന്റെ ഓപ്പറേഷനൊക്കെ ഈ ഒരു സ്റ്റാൻഡിലോട്ടോ വരുന്നത്. അപ്പൊ ഞാൻ പറയേണ്ട കാര്യമില്ല, നമുക്കറിയാലോ സൗണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. JCBയിലാണുള്ളത്, നല്ല നോയ്സ് ഉണ്ടാവും. എന്തായാലും നമുക്ക് പൊളിക്കാം. ഇതൊരു ദിവസം വർക്ക് വേണം, എത്ര ഫ്യൂല് വേണം? മണിക്കൂറിനാ? ഒരു ദിവസം പഴയ വണ്ടിക്ക് 4000 വേണം, പുതിയ വണ്ടിക്കോ 5000 വേണം. 5000 രൂപ എന്നാ ഒരു ദിവസം 8 മണിക്കൂർ. ഇത് ഏതാ വണ്ടി? പഴയതാ പുതിയതാ? ഇത് പുതിയ മോഡലാ. പുതിയതാ? എത്ര കൊല്ലായി? ഇത് 3 വർഷമായി. 3 വർഷം. പിന്നെ മെയിൻ്റെനൻസോ? മെയിൻ്റെനൻസ് മോളോടി നോക്കുന്നു.
ഇന്നിപ്പോ ഇവിടെ നല്ല മഴയാണ്. മഴയത്താണ് അണ്ണൻ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഹെവി റെയിൻ ആട്ടോ. ഇന്നലെ വരെ നല്ല വെയിലായിരുന്നു. ഇന്നിപ്പോ നല്ല മഴയാണ്. അണ്ണൻ ഫുൾ ഓൺ ആയിട്ട് ഇവിടെ വർക്ക് നടന്നുകൊടുക്കുകയാണ്. ഇതപ്പോ നമ്മള് വർക്ക് ഇങ്ങനെ ഏകദേശം ഇങ്ങനെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും 3 ദിവസത്തിന്റെ അടുപ്പിച്ച് എന്തായാലും പണിയുണ്ടാവും. പിന്നെ അതിന്റെ അടുക്ക് മഴയൊക്കെ പെയ്ത് പാതി വെയിലൊക്കെ വന്ന് അപ്പൊ ഇനി നമ്മള് ലെവലായിക്കൊണ്ടിരിക്കുക. ബാക്ക് ഇതൊക്കെ ഇത് വെച്ചിട്ട് കുറെ ചെയ്തിനി ഫ്രണ്ടിലത്തെ ആ ഒരു ഇത് വെച്ചിട്ട് ബക്കറ്റ് അല്ലേ, മുമ്പിലത്തെ ബക്കറ്റ് വെച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്. ലെവലിങ് നടുവ് തന്നെ എടുക്കുവോ ഡെയിലി ഇങ്ങനെ ചെയ്യുമ്പോ? വൈകുന്നേരം ആകുമ്പോക്ക് ഇതാവല്ലേ, ഹാർഡ് വർക്കാണ്. നമ്മള് പറയുന്ന പോലല്ല ഇങ്ങനെ ചെരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും ഡെയിലി വർക്ക്. നമ്മളിപ്പോ ആദ്യമായിട്ട് കയറുമ്പം വലിയ പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ ഡെയിലി ചെയ്യുമ്പം പണിയാണ്. അന്നെ എത്ര 16 വർഷമല്ലേ പറഞ്ഞാൽ ഈ ഫീൽഡില്? പണിയെടുക്കുമ്പോ 16 വർഷം. സംഭവം നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല ഇത് ഓടിക്കാന്നല്ലേ. കൺട്രോൾസ് ഒക്കെ നമുക്ക് മനസ്സിലാവും, പെട്ടെന്നൊന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷെ ബാക്കാണ് കുറച്ച് പണി. ഇതിന്റെ ഒരു കൺട്രോളിങ് നമ്മൾ കുറച്ച് മനസ്സിലാക്കി ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെ ഒരു വേരുണ്ട്, അത് നമുക്ക് എന്താ ചെയ്യാൻ പറ്റും നോക്കാം. പിന്നെ ഈ വണ്ടിയില് AC അടക്കം വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ടല്ലേ. ഇതിന് AC ഇല്ല. AC അടക്കം വാങ്ങിക്കുന്ന ടൈമിൽ എത്ര റേറ്റ് ഉണ്ടാവും വണ്ടിക്ക്? 36. ഈ ഫോൺ റോഡ് പൈസ ഇത് എടുക്കുമ്പോ 27. AC ഉള്ള മോഡലിന് എത്ര റേറ്റ് കൂടുതലുണ്ടാവും അറിയോ? ഇതിന് വേണേ ചെയ്യാട്ടോ അല്ലെ, ഓപ്ഷൻ ഉണ്ടല്ലേ. എന്നാലും ഇത് നല്ല ചൂടാട്ടോ. ഫാനൊക്കെ വേണം. ഫാന കംപ്ലൈന്റ്. അപ്പൊ ഫാനൊക്കെ വേണം. എന്തായാലും ഭയങ്കര ചൂടാണ്. 2 ഗ്ലാസും കൂടി കൂടി. അപ്പൊ മഴ പെയ്യുന്ന ടൈമില് 2 ഗ്ലാസ്സൊക്കെ അടച്ചപ്പോ ഭയങ്കരമായിട്ട് ചൂടാണ്. നമ്മൾ ആദ്യം ഫ്രണ്ടില് വർക്ക് ചെയ്തോണ്ടിരിക്കാം കേട്ടോ. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അടിപൊളി വീഡിയോസ് നമുക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞോ, ഇതാണ് ബാക്കിലത്തെ ഹാൻഡിലിന്റെ വർക്കിംഗ് ഉണ്ടോ. സംഭവം നിസ്സാരമല്ല. അത് 8 ഫംഗ്ഷൻ വരുന്നുണ്ട് ഇതില് മൊത്തത്തില്. അപ്പൊ അത് മൊത്തം നമ്മള് ഒരു കാൽക്കുലേഷന് ചെയ്യണം. പെട്ടെന്നൊന്നും ആ ഒരു ഇത് കിട്ടത്തില്ല. ഓരോന്നിനും ഓരോ ഫംഗ്ഷൻ. ആ ഒരു ബക്കറ്റിന് ഒരു ആംഗിളിൽ മൂവ് ചെയ്യാം, ഈ ഒരു ഹാൻഡിൽ വേറൊരു ആംഗിളിൽ, അങ്ങനെ കുറച്ചധികം ടഫ് ഫംഗ്ഷൻസ് വരുന്ന ഒരു ഏരിയ. ഇത് മറ്റേ ഹൈഡ്രോളിക്കിന്റെ സംഭവം നേരത്തെ പറഞ്ഞ പോലെ തന്നെ. മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മഴയത്ത് പണിയെടുക്കാൻ ബുദ്ധിമുട്ടാ? മഴയ്ക്ക് ഈ സ്ഥലത്ത് നമ്മൾ പണിയെടുക്കാൻ ബുദ്ധിമുട്ടില്ല. മണ്ണ് ചളിയായി കഴിഞ്ഞാൽ പ്രശ്നമല്ല. ചളിയായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഡ്രൈവർ ക്യാബിനാണ് കാണുന്നത്. ഫ്രണ്ടിന്റെ ആദ്യമായിട്ടുണ്ട്. ഇത് നമ്മൾ ഹാൻഡിൽ ഫോർവേഡ് ബാക്ക്വേർഡ്. പിന്നെ ഇവിടെ ഹോണ്. ഇത് ബാക്കോട്ട് മുന്നോട്ടാക്കുകയാണ് കഴിഞ്ഞിട്ടോ വണ്ടി പോവുക. പിന്നെ സൗണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. നല്ല നോയ്സ് ഉണ്ട്, എഞ്ചിന്റെ സൗണ്ട് ഉണ്ട്. പിന്നെ അങ്ങനെ ഈ ഒരു സ്ഥലമൊക്കെ നമുക്ക് ലെവലാക്കാണ്ട്. ഈ ഒരു മരമൊക്കെ അവിടെ വെച്ചിട്ട് നമ്മളിത് ഫുള്ള് ലെവലാക്കിയിട്ട് ഇവിടെ ആദ്യം പ്ലാന്റേഷൻ നടത്താനുള്ള പരിപാടിയാണ്. നമ്മൾ കൃഷിയൊക്കെ ചെയ്ത് മാവും തെങ്ങും അങ്ങനത്തെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. നല്ല മണ്ണാട്ടോ. അപ്പൊ അല്ലെ ഈ മണ്ണിൽ നല്ല കറുത്ത മണ്ണാണ്. ഐറ്റംസ് ഒക്കെ വെച്ച് കഴിഞ്ഞാല് പ്ലാവ് ഇതൊക്കെ നല്ലോണം വളരും അല്ലെ. നല്ല ഇനി ഡെയിലി എന്തൊക്കെ മെയിൻ്റെനൻസ് ഉണ്ടാവും? ലൂബ് അടിക്കാൻ അങ്ങനെ എന്തൊക്കെ ഉണ്ടാവും? ഗ്രീസ് ഓയിൽ നോക്കാനുണ്ട്. ഡെയിലി എല്ലാ ദിവസവും നോക്കണം. ഇതെന്നാ ഇപ്പൊ ക്ലീൻ എവറി ഡേ എന്ന് പറഞ്ഞിട്ട് സ്റ്റിക്കറാണ്ട് ഹൈഡ്രോളിക്കിന്റെ ഈ സ്റ്റാൻഡ് അല്ലേ, ഈ സാധനം അത് ഡെയിലി വെക്കുകയാണല്ലേ. വെള്ളം ഒഴിക്കണം. ഈ മഴക്കാലത്ത് ചളി ഉള്ളിൽ കയറും. അങ്ങനെ കംപ്ലൈന്റ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോ
ഗൈസ് നല്ല മഴ വീണ്ടും വന്നിട്ടുണ്ട്, കാണാൻ കേട്ടോ. നല്ല മഴയാണ്. മഴയത്ത് പണിയെടുക്കലാണ് കുറച്ച് പണി. ഇത് വേറൊരു ഫീലാണ്, വേറൊരു ഫീലാണ്. നമ്മളിവിടെ ഇളക്കിയിട്ട വേരൊക്കെ ജസ്റ്റ് ഒന്ന് തള്ളിയിട്ട് ആ ഒരു ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇത് പഠിക്കാത്ത ദിവസം എടുക്കും. അത് അവരോട് എക്സ്പീരിയൻസ് പോലെ ഐഡിയ പോലെ കുറച്ച് ഐഡിയ വേണം കേട്ടോ. നല്ല ഒരുമിച്ച് കൺട്രോൾ ചെയ്യാൻ. നമ്മള് ഫ്രണ്ടോട്ട് എടുക്കുമ്പോ തന്നെ ആ ഒരു ബക്കറ്റിന്റെ ഒരു 2 വർഷമാണ് ഞാൻ കിണർ പണിയെടുത്തത്. 2 വർഷം 2.5 വർഷം. ഞാൻ എന്റെ അണിനെ 1 വർഷം കൊണ്ട് പഠിപ്പിച്ചു. 1 വർഷം കൊണ്ട് 1 വർഷമൊക്കെ വേണോ? 1 വർഷം കൂടി പോയാലേ കുറച്ചും കൂടി എക്സ്പീരിയൻസ് ആവും. എക്സ്പീരിയൻസ് ആവും അല്ലെ? ഒരു സ്ഥലത്ത് പോയിട്ട് നല്ല ഒരു കുന്നുണ്ട്, ഇത് എങ്ങനെ റോഡാക്കോ, എങ്ങനെ കയറുവാ, അങ്ങനെ പിന്നെ ബാക്കിലെ കുറെ പരിപാടികളുണ്ട്. അപ്പൊ ഇന്ന് നമ്മളെ വർക്ക് ഇങ്ങനെ നടന്നോണ്ടിരിക്കാം. ഭയങ്കര മഴ കേട്ടോ, നല്ല മഴ അല്ലേന്നാ? നല്ല മഴയാണ്. മഴയത്ത് പണിയെടുക്കൽ കുറച്ച് റിസ്ക്. ഇപ്പൊ തന്നെ ഇവിടെ ചളി ആയി തുടങ്ങി, ആയിക്കൊണ്ടേയിരിക്കും. നല്ല മഴയാണെങ്കിൽ നമ്മൾ വർക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് നാളെ എങ്ങാണ്ട് വരേണ്ടി വരും. നോക്കാം, നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം അല്ലെ? വെയിറ്റ് ചെയ്ത് നോക്കാം. ഇത് JCB ആയതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, എങ്ങനെയും കുത്തി പൊങ്ങി പോവാം. ഇതിപ്പോ റിവേഴ്സ് ഗിയർ അല്ലേ? റിവേഴ്സ് അല്ലേ? ഓക്കെ. വേറെ ഗിയർ റിവേഴ്സ് വേറെ ഗിയർ ഇല്ല അല്ല? ഇല്ല. ഓക്കെ. ഇത് ഇതിൽ തന്നെ കേട്ടോ. നേരത്തെ പറഞ്ഞാൽ ഇത് വേക്കോട്ടേക്കാനെ വേക്കോട്ടും, ഇങ്ങോട്ടേക്കാനെ അങ്ങോട്ടും. വളരെ സിമ്പിളാ. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നാട്ടിലൊക്കെ JCB വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയിരുന്നത്. പ്രത്യേകിച്ച് മഴയത്ത് നമ്മൾ നോർമൽ കാലാവസ്ഥയുള്ള പോലെയല്ല, മഴയത്ത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ വണ്ടി ചായ കുടിക്കാൻ വേണ്ടി എടുത്തതാണ്. ഇപ്പം സമയം ഒരു 11:30 കഴിഞ്ഞു. ഇത്രയും സമയം നമ്മൾ ആക്കി വെച്ച സ്ഥലമാണ് വണ്ടി അവിടെ ചായ കുടിക്കാൻ വേണ്ടി അവർ നിർത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡാണ് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാനുള്ളത്. ഇത് പെട്ടെന്നാവും, ഇത് മഴയുണ്ടെങ്കിലും പ്രശ്നമില്ല. ഇവിടെ ഒരു വലിയ കുഴിയായിരുന്നു, അപ്പോൾ അതാണ് മഴ പെയ്ത കുറച്ച് പ്രശ്നം. ഇപ്പം മഴയൊക്കെ കുറഞ്ഞു വന്നാലും തന്നെ ഈ ഒരു ഏരിയ ഒന്ന് ചെറുതായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇനി ചായ കുടിച്ചിട്ട് വർക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. മഴ പെയ്തുകൊണ്ട് അത്യാവശ്യം ചളിയായി. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകളാണ്. ബാക്കി ആ ഒരു സൈഡിലാണ് അടുത്ത പരിപാടിയുള്ളത്. അങ്ങനെ സമയം ഏകദേശം ഒരു 1 മണി ആവാറായിട്ടുണ്ട്. ചോറൊക്കെ കഴിച്ചിട്ട്, ചോറ് കഴിക്കാനായില്ല, ഒരു 2 മണിയാകുമ്പോഴേ ചോറൊക്കെ കഴിക്കും. എന്നിട്ട് ആദ്യം വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം ഈ ഒരു ഏരിയ ഉണ്ടോ, ഇവിടെയൊക്കെ ലെവലാക്കി തുടങ്ങി. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും JCBയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് വീണ്ടും ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അണ്ണൻ ഫുൾ ഓൺ പവറിൽ വീണ്ടും വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ. പിന്നെ മഴയൊക്കെ പോയി ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലൊക്കെ ആയിട്ടുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല അല്ലേ. ഇവിടെ വർക്ക് ഇൻ പ്രോഗ്രസ്. ഇതാണ് ഇതിന്റെ ഹാൻഡില്. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങോട്ടാക്കുമ്പോ കണ്ടോ, ഇതിന്റെ മുകളിൽ സിംബൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ താഴോട്ട് അയക്കാൻ ഇതിങ്ങനെ വരും, അങ്ങോട്ട് അയക്കാൻ നേരെ മുകളിലോട്ട് പോകും. വളരെ സിമ്പിളാണ് എന്ന് ചോദിച്ചാൽ സിമ്പിളാണ്, പക്ഷെ ഇതെല്ലാം ഒരുമിച്ച് കൺട്രോൾ ചെയ്യണം. അതിലാണ് കളി. ഇതുണ്ടോ, ആ ഒരു ബക്കറ്റ് മാത്രം മൂവ് ചെയ്യുന്നുണ്ടോ അങ്ങനെ. പിന്നെ ഈ ഒരു ഹാൻഡിൽ വന്നിട്ട് ഇങ്ങോട്ട് അയക്കാൻ റൈറ്റ് പോവും, അങ്ങോട്ട് അയക്കാൻ ലെഫ്റ്റ് പോവും. അങ്ങനെ ഇതിങ്ങനെ പൊന്തും, താഴെ സംഭവം. പക്ഷെ രണ്ടും ഒരുമിച്ച് കൺട്രോൾ ചെയ്യണം, അവിടെയാണ് കളി വരുന്നത്. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ഇത് ഒരുമിച്ച് ഇതേപോലെ
ലാൻഡ് നല്ല വൃത്തിക്ക് ചെയ്യാൻ പറ്റും. ഒരുമിച്ച് നമ്മൾ രണ്ടും കൺട്രോൾ ചെയ്യുന്നിടയ്ക്കാണ് അതിന്റെ ഫുൾ വർക്കിംഗ് വരുന്നത്. സംഭവം സിമ്പിൾ ആണ്. ഇതിന്റെ നമ്മള് സിമ്പിൾസ് ഉണ്ട്, അത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ എന്തായാലും കുറച്ചു കാലം ഒരാളുടെക്കെങ്കിലും പോയിട്ട് ട്രെയിനിങ് ഒക്കെ ചെയ്താൽ മാത്രമേ നമ്മള് അസിസ്റ്റന്റ് ആയിട്ടൊക്കെ പോയിട്ട് വർക്ക് ചെയ്തൊന്ന് റെഡി ആണോ എല്ലാ വർക്കിലുള്ള പോലെ തന്നെ. കുഴപ്പമില്ല, സംഭവം അടിപൊളി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഹാൻഡില് നമ്മൾ രണ്ടും ഒരുമിച്ച് കൺട്രോൾ ചെയ്യുമ്പോൾ മാത്രമേ ഇതേപോലെ ഒറ്റയടിക്ക് വർക്ക് ഫ്ലോ ആയിട്ട് പോകണ്ടെങ്കിൽ നമ്മൾ കുറച്ചാലും എന്തായാലും പഠിക്കണം. ആരെങ്കിലും പഠിക്കാം. ഇതിന്റെ പ്രൊഫഷണൽ കോഴ്സുകളുണ്ട്. അപ്പൊ അതൊക്കെ എടുത്ത് പഠിച്ചിട്ട് പിന്നെ ആരെങ്കിലും ഇതിന് അസിസ്റ്റന്റ് ആയിട്ടൊക്കെ JCB പോയി എന്നാൽ മാത്രമേ ആ ഒരു സാധനം ടച്ച് കിട്ടത്തുള്ളൂ. അപ്പോ സിമ്പിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് മനസ്സിലാക്കി എടുത്തതിന് സിമ്പിൾ ആണ്. പക്ഷെ ഇതുണ്ടോ, ആ ചേട്ടൻ ചെയ്യുന്ന പോലെ രണ്ടും ഒരുമിച്ച് ചെയ്യണം. അതിലാണ് അതിന്റെ ഒരു സംഭവം ഇരിക്കുന്നത് അല്ലേ. അങ്ങനെ കുറെ പേർക്കുള്ള ഡൗട്ടായിരിക്കും ഇതെങ്ങനെ, ഇത് സിമ്പിൾ ആണോ അതോ ഭയങ്കര ടഫാണോ എന്നുള്ളത്. അപ്പോൾ മനസ്സിലായല്ലോ, സംഭവം സിമ്പിളാണ്. നമ്മളത് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ പരിപാടി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കി നാളെ ആണ് ചെയ്യുക. ഇപ്പം സമയം ഏകദേശം 6:15 അപ്പോൾ അണ്ണനാണ് ഇത്രയും സമയം നമുക്ക് സംഭവം ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. താങ്ക് യു. അങ്ങനെ നമ്മളെ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. JCBയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നതായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ നിങ്ങൾക്ക് JCB വർക്കിന് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒരു ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമുക്ക് നിർത്താമല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇതിന് അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Instagram ID കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ അതൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം. അതൊരു സൈനിങ് ഓഫ്.